എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വേഫർ ഓംലെറ്റ് ആണ്. ഇതൊരു വലിയ റെസിപ്പി ആയിട്ടൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഓംലെറ്റ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു സവോളയുടെ പകുതിയും ഒരു പച്ചമുളകും. നമ്മൾ സാധാരണ ഓംലെറ്റ് ചേർക്കുന്ന പോലെ തന്നെ ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു ഒറ്റ കളറേ ഉണ്ടായിരുന്നുള്ളൂ. പല കളറുള്ളവർ പല കളർ ചേർത്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ ടൊമാറ്റോ ക്യാരറ്റ് ഇതൊക്കെ നിങ്ങൾക്ക് പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഫോർക്ക് എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. ഓംലെറ്റ് നല്ല ഫ്ലഫി ആയിട്ടിരിക്കണതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു പാനിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓംലെറ്റ് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം പിസയുടെയൊക്കെ ഒരു തിക്നെസ്സിൽ വേണം ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ, അതുകൊണ്ട് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മാക്സിമം ചെറിയ പാനിൽ ചെയ്ത് നോക്കുക, അപ്പം ഇതുപോലെ നല്ല തിക്നെസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ പൊട്ടറ്റോ ചിപ്സാണ് ചേർക്കുന്നത്. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്, ലെയ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം ഇതൊന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് പൊട്ടറ്റോ ചിപ്സ് നല്ല സ്പൈസി ആയിട്ടുള്ളത് പുറത്ത് വാങ്ങിക്കാൻ കിട്ടും, അത് ഉപയോഗിച്ചിട്ടും നമുക്ക് ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പം ടൊമാറ്റോ ഫ്ലേവറിലുള്ള ലെയ്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ലെയ്സോ ബിങ്കോയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ചെഡാർ ചീസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ഉപയോഗിക്കാം, വേണമെങ്കിൽ ചീസ് സ്ലൈസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നമുക്കൊന്ന് ചീസൊക്കെ ഒന്ന് ഉരുകി കിട്ടണം, നമ്മുടെ മുട്ടയൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് സമയം ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കുക. അപ്പോൾ ഇതാ ചീസൊക്കെ ഉരുകി വന്നിട്ടുണ്ട്, കണ്ടോ? ഇത് നമുക്ക് അടിഭാഗം കരിയാതെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓംലെറ്റ് ആണ്. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓംലെറ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. താങ്ക് യു.